ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ബോൺലെസ് പീസാട്ടോ, ബോൺലെസ് പീസുമാണ്. ഞാൻ വളരെ കനം കുറച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. അപ്പോൾ അതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ചേർക്കുന്നത് ഒരു മുട്ടയാണ് കേട്ടോ. അപ്പോൾ മുട്ട കൂടി പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡിയായി കഴിയുമ്പോൾ നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് നേരം നമുക്കിത് മാറ്റി വയ്ക്കാം. നല്ല അതിൻ്റെ ആ ഒരു മസാലയ്ക്ക് ഇതിലേക്ക് ശരിക്കും പിടിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് നമുക്കിനി ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വെളിച്ചെണ്ണ ഒഴിക്കേണ്ട. നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ വളരെ ചെറിയ പീസസ് ആയതുകൊണ്ട് തന്നെ വേഗം വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിത് ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ബ്രൗൺ കളറിലേക്ക് ഭയങ്കര ക്രിസ്പിയൊന്നും ആയി പോകണ്ട. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിൽ വന്ന് ഏകദേശം ചിക്കൻ വെന്തൂന്നാവുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാം. ഒരുപാട് ക്രിസ്പിയൊന്നും ആയി പോകണ്ട കേട്ടോ. ഏകദേശം ഈ ഒരു ലെവലാവുമ്പോൾ നമുക്ക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഈ വെളിച്ചെണ്ണ കളയേണ്ട, ഈ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ബാക്കി ഗ്രേവിയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്കിനി കുറച്ച് കടുക്, അപ്പോൾ ഏകദേശം ഒരു 1/2 ടീസ്പൂൺ അളവിൽ കടുക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കുകയാണേ. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അത്രയും തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്, അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്, ഒരുപാട് ചെറുതായിട്ടല്ല കേട്ടോ, അരിഞ്ഞെടുത്തേക്കണാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് വഴണ്ടിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി കേട്ടോ. ഒരുപാട് വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ പകുതി എടുത്താൽ മതിയാവും. ഒരു മീഡിയം സവാള മതിയാവും. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് വഴണ്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മളിതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ മതിയാവും. അത്യാവശ്യം എരിവുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ കൂട്ടോ കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇനി കുറച്ച് ഗരം മസാല, അപ്പോൾ അത്ര ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മളിട്ട പൊടികളുടെയൊക്കെ ആ ഒരു റോ സ്മെല്ല് മാറണം. പിന്നെ നമ്മളിതിലേക്ക് സ്പെഷ്യലായിട്ട് ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി ഈ പൊടികളൊക്കെ ഒന്ന് ആ ഒരു റോ സ്മെല്ലൊക്കെ മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചില്ലേ, ആ ഒരു ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സമയം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം മൂടിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്രേവിയൊക്കെ നന്നായിട്ട് ചിക്കനിലേക്കൊക്കെ പിടിച്ച് കിട്ടും. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയ നനവൊക്കെ ഉണ്ടെങ്കിൽ അത് മതിയാവും. അപ്പോൾ നമ്മളുടെ സ്പെഷ്യൽ ടേസ്റ്റിലുള്ള ചിക്കൻ ഉലർത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താ, ഇതിൽ കറിവേപ്പിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഞാൻ ഇട്ട ആ ഒരു ഷോട്ട് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് സെർവ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഒരു ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ രാവിലെ അല്ലെങ്കിൽ ചോറിന് കൂട്ടി തിന്നാലും അടിപൊളിയാണ്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒപ്പം തന്നെ ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെയുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.